നമുക്കിന്ന് അൽഫഹാം ചിക്കൻ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി വെള്ളമൊക്കെ വാർന്നു വെച്ച ചിക്കനാണ്. ചിക്കൻ എടുക്കുമ്പോൾ ഇങ്ങനെ വലിയ പീസസ് തന്നെ എടുക്കണം. ഇങ്ങനെ ലെഗ് പീസ് വേണമെന്നില്ല. ഗ്രിൽ ചെയ്യാനൊക്കെ വലിയ പീസസാണ് നല്ലത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇത് 1 മണിക്കൂർ മാറ്റി വെക്കണം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്ത് ഇതിലേക്ക് 3-4 പച്ചമുളക്, 1 സവാള അരിഞ്ഞത്, 2 ചെറിയ ടൊമാറ്റോ അരിഞ്ഞത്, 1/2 കപ്പ് മല്ലിയില അരിഞ്ഞത്, ഇത്രയും ചേർത്ത് വെള്ളം കൂട്ടാതെ ഇതൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ക്രഷ് ചെയ്തതും 1 ടേബിൾ സ്പൂൺ ഗാർലിക് ക്രഷ് ചെയ്തതും ചേർത്ത് ഒന്നും കൂടെ അരച്ചെടുക്കാം. ഇത് നമുക്ക് നേരത്തെ അരക്കുമ്പോഴും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാനിത് 50 ഗ്രാം കാഷ്യൂ കുതിർത്ത് വെച്ച് തിക്കായിട്ട് അരച്ചെടുത്ത പേസ്റ്റാണ്. ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ജീര പൗഡർ, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 ടീസ്പൂൺ ചാട്ട് മസാല, 2 ടേബിൾ സ്പൂൺ കസൂരി മെത്തി, ആവശ്യത്തിന് ഉപ്പ്, 1/4 കപ്പ് നല്ല കട്ടിയുള്ള തൈര്. ഇത്രയും ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമ്മുടെ ചിക്കൻ പീസസ് ചേർത്ത് നന്നായി ചിക്കനിൽ പിടിക്കും വിധം പുരട്ടിയെടുക്കണം. ഇത് 1 അവർ മാറ്റി വെക്കണം. ഇപ്പോൾ 1 അവർ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്രിൽ ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിത് OTG ഓവനിലാണ് ഗ്രിൽ ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ 250 ഡിഗ്രിയിൽ 20 മിനിറ്റ് പ്രീ ഹീറ്റാകാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഗ്രിൽ ചെയ്തെടുക്കാം. ഇത് 250 ഡിഗ്രിയിൽ ഓൾമോസ്റ്റ് 1 അവർ വേണ്ടി വരുന്നുണ്ട് ഗ്രില്ലായി കിട്ടാൻ. ഇത് ഒരു ഭാഗം ഗ്രില്ലായി തുടങ്ങുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു ഭാഗം ഗ്രില്ലായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാ ചിക്കൻ പീസസും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഇത് ഗ്രിൽ ചെയ്തെടുക്കാം. ടോട്ടലി 1 അവറാണ് ഞാൻ പറഞ്ഞത് OTG ഓവനിൽ. ഇപ്പോൾ ഇത് ഗ്രില്ലായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓവനിൽ നിന്നും മാറ്റാം. നല്ല ടേസ്റ്റിയായ അൽഫഹാം ചിക്കൻ റെഡി.